നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ എക്കോ ടൂറിസം പ്രൊജക്റ്റിലുള്ള പെരുന്തേനരുവിയിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലാണ് പെരുന്തേനരുവി സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് നിന്നും 36 കിലോമീറ്ററാണ് പെരുന്തേനരുവി വരെയുള്ളത്. റാന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 12 കിലോമീറ്ററിൽ നമുക്ക് പെരുന്തേനരുവി എത്തിച്ചേരാൻ പറ്റും. ഈ പെരുന്തേനരുവി സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. നമ്മുടെ ശബരിമല ഭാഗത്ത് നിന്നും ഉത്ഭവിക്കുന്ന പമ്പ ഒഴുകി വരുന്ന സ്ഥലമായ വെച്ചിച്ചിറ അവിടെ എത്തുമ്പോൾ അവിടെയാണ് പെരുന്തേനരുവി സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെരുന്തേനരുവി ഇപ്പം നമ്മൾ പോകുന്ന ഈ സ്ഥലം, ഇതിന് 2 കരകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു കര വെച്ചിച്ചിറയും മറ്റേ കര കുടമുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലവുമാണ്. അപ്പം ഇന്നത്തെ യാത്ര പെരുന്തേനരുവിയിലേക്കാണ്. എൻ്റെ കൂടെ എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പെരുന്തേനരുവിയിലോട്ട് പോകുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ടു ജോബ് ബ്ലോഗർ. നമ്മൾ റാന്നിയിൽ വന്ന് വെച്ചിച്ചിറയിലോട്ടുള്ള എടമണ്ണിൽ നിന്ന് വെച്ചിച്ചിറയിലോട്ടുള്ള ആ ഒരു കുന്ന്, ആ ഒരു മല കയറി തുടങ്ങിയാണ്. അപ്പോൾ അങ്ങനെ വന്ന വഴിക്ക് ഇവിടെ സോപാറ് പള്ളി എന്ന് പറഞ്ഞൊരു ഫേമസ് ചർച്ചുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പണ്ട് റബ്ബർ തോട്ടമായിരുന്ന സ്ഥലം മൊത്തം ഇപ്പം കൈത കൃഷിക്ക് വേണ്ടി മാറ്റിയിട്ടേക്കുന്നത്. അപ്പം അതൊന്ന് കണ്ടു നോക്ക്. പത്തനംതിട്ട ജില്ലയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ അനുഗ്രഹം ലഭിച്ച ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ഇപ്പോൾ നമ്മൾ കേട്ടേക്കുന്നത് ഏറ്റവും പ്യുവറായിട്ടുള്ള വായു, ശുദ്ധവായു ലഭിക്കുന്ന ഒരു സ്ഥലമാണ് പത്തനംതിട്ട ജില്ല. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഫുള്ള് മരങ്ങളാണ്, ഗ്രീനറിയാണ്. കേരളത്തിൽ എല്ലായിടത്തും എങ്ങനെ തന്നെയാണെങ്കിലും പത്തനംതിട്ട ജില്ലയിൽ എവിടെ നോക്കിയാലും തിങ്ങി നിറഞ്ഞ മരങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന ഈ വഴി തന്നെ നിങ്ങളൊന്ന് നോക്കുക. ഞങ്ങളിപ്പം വന്ന് എടമണ്ണിയിൽ നിന്ന് കയറി കുന്നം എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തി. അവിടുന്ന് ഇനി കുറച്ച് ഇറങ്ങി താഴെ വെച്ചിച്ചിറയോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 2 സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഇടതൂർന്ന മരങ്ങൾ. ഇവിടുത്തെ കൃഷി മെയിൻ റബ്ബറാണ്. റബ്ബർ മരങ്ങളായാലും നല്ല കാഴ്ചയാണ്, നമുക്ക് കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചയാണ്. പച്ച ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ എവിടെ നോക്കിയാലും പച്ച നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുന്ന് കയറി ഇതിനകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവിടുന്ന് ഇപ്പം നേരെ ചെന്നെത്തുന്നത് വെച്ചിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. വെച്ചിച്ചിറയിൽ നിന്നും നമ്മൾ ടേൺ എടുത്ത് പെരുന്തേനരുവിക്ക് പോകും. പെരുന്തേനരുവിയിൽ ഉള്ള വേറൊരു പ്രത്യേകത, പമ്പാ നദിയിലുള്ള ഏറ്റവും ചെറിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് പെരുന്തേനരുവിയിലാണ്. 6 മെഗാവാട്ട് ശേഷിയുള്ള ഒരു വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രം പെരുന്തേനരുവിയിലുണ്ട്. പക്ഷേ എനിക്കറിയാൻ കഴിഞ്ഞത് അതിപ്പോൾ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് അവിടെ ഇപ്പം പ്രൊഡക്ഷൻ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്തായാലും പോകാം പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവിയിലേക്ക്. ഈ അരുവിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി കഥകളുണ്ട്. ഇതിനെപ്പറ്റി ഇവിടെ അറിയാവുന്നവർ അല്ലെങ്കിൽ അരുവിയെ സ്നേഹിക്കുന്നവർ പറയുന്നത് സുന്ദരിയായ ഭീകരി എന്നാണ് ഈ അരുവിയെ പറ്റി പറയുന്നത്. കാരണം സർക്കാരിൻ്റെ കണക്ക് പ്രകാരം 2001 കണക്ക് പ്രകാരം 2021 കണക്ക് പ്രകാരം 91 ജീവനാണ് ഈ അരുവിയിൽ പൊലിഞ്ഞത്. അപ്പം ഈ അരുവിയിൽ വരുന്നവരെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. അരുവി സുന്ദരിയാണ്, അതുപോലെ ഭീകരിയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ അല്ല അതിൻ്റെ വാർത്തകളും അല്ല അതിൻ്റെ സൈൻ ബോർഡ്സും കാര്യങ്ങളൊക്കെ പെരുന്തേനരുവിയിൽ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. സോ നമുക്ക് എന്തായാലും നമ്മളുടെ യാത്ര തുടരാം.
നമ്മളിപ്പം വെച്ചുച്ചിറ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഈ വെച്ചുച്ചിറ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്ത് വേണം പെരുന്തേനരുവി റൂട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം ഞങ്ങളിവിടെ നിന്ന് റൈറ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടുന്ന് പെരുന്തേനരുവിയിലോട്ട് ടേൺ എടുക്കും. ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റ് എടുത്തിട്ട് പെരുന്തേനരുവിയിലോട്ടുള്ള റൂട്ടാണ് ഈ ഫസ്റ്റ് ലെഫ്റ്റ്. അപ്പോൾ നമ്മൾ വെച്ചുച്ചിറയിൽ നിന്ന് എത്തി മണടിശാല കഴിഞ്ഞ് പെരുന്തേനരുവി റോഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം പെരുന്തേനരുവിയിലോട്ട് വരുന്ന റോഡ് വളരെ ചെറിയ റോഡാണ്, പക്ഷേ നല്ല രീതിയിൽ ടാറൊക്കെ ചെയ്ത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ എളുപ്പമാണ്. ഞാൻ പണ്ട് ഇവിടെ വരുന്ന സമയത്ത്, അതായത് ഒരു 5-6 കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടെ വരുമ്പോൾ ഈ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ബുദ്ധിമുട്ടിയാണ് അന്ന് ഇതിൽ പോയത്. പക്ഷേ ഇപ്പം റോഡ് നല്ല ക്ലിയറാണ്, നല്ല നീറ്റാണ്. അതുപോലെ ഈ 2 സൈഡും കാഴ്ചകളൊക്കെ നല്ല പച്ച നിറഞ്ഞു നിൽക്കുകയാണ്. നെടുതൂർന്ന മരങ്ങളും എന്താ പറയുക, നല്ലൊരു ഫീലാണ് നമ്മൾ ഇതിലെ വരുമ്പോൾ. നല്ലൊരു വൈബാണ് ഈ റോഡെ വരുമ്പോൾ. അപ്പോൾ നമ്മൾ പെരുന്തേനരുവിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടുന്ന് എനിക്ക് കുറഞ്ഞ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അരുവി വരെ. അപ്പോൾ നമ്മൾ പെരുന്തേനരുവി എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ വരുന്നവർ അരുവിയിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് ബോർഡുകൾ ഇവിടെ കാണാം. ജില്ലാ ഭരണകൂടം വെച്ചതും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വെച്ചതുമായിട്ടുള്ള കുറച്ച് ബോർഡുകൾ ഇവിടെ കാണാം. ഇത് പറയുന്നത് ഇത് വളരെയധികം അപകടം നിറഞ്ഞ ഒരു ഏരിയയാണ്. അരുവി കാണാൻ സുന്ദരിയാണ്, അതുപോലെ ഭീകരിയും കൂടെയാണ്. അരുവിയിലോട്ട് ഇറങ്ങരുത്, കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോകുക എന്നാണ് അരുവിയെപ്പറ്റി പറയാനുള്ളത്. നമ്മളിവിടെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു സംവിധാനമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും മുന്നേ ഇല്ലായിരുന്നു. ഇപ്പം ഈ ഒരു ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ പണിത് ഇത് ഈ ടൂറിസം പ്രൊജക്റ്റിന് അണ്ടറിൽ വന്നേ പിന്നെയാണ് ഇതൊക്കെ വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ബിൽഡിങ്, ഈ ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ ബിൽഡിങ് എപ്പോഴും ഓപ്പൺ ആയിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരാനും ഒരു ദിവസം ഇവിടെ താമസിക്കാനുമുള്ള സൗകര്യം ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അത് ഓപ്പൺ ആകുന്ന മുറയ്ക്ക് ആൾക്കാർ ഇവിടെ കൂടുതലായിട്ട് വരികയും ഈ അരുവിയുടെ സൗന്ദര്യം കൂടുതലായിട്ട് ആസ്വദിക്കാൻ ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇനി സമയം കളയുന്നില്ല, അരുവിയുടെ കാഴ്ചകളിലേക്ക് പോകാം. പെരുന്തേനരുവിയിൽ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉള്ളതുപോലെ തന്നെ ഇതിന് മുന്നേ ഉള്ള ഒരു സംഭവമാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പമ്പ് ഹൗസ്. നമ്മുടെ ഇറിഗേഷൻ പ്രൊജക്റ്റ് ഇതിന് മുന്നേ, ഈ ഇലക്ട്രിക് പ്രൊജക്റ്റിന് മുന്നേ തന്നെ പെരുന്തേനരുവിയിലുണ്ട്. ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് ഒരു പ്രദേശമാകെ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പമ്പ് ഹൗസാണ് എൻ്റെ പിന്നിലായിട്ടിപ്പം നിങ്ങൾ കാണുന്നത്.
പെരുന്തേനരുവിയിലെ നമ്മൾ മുന്നിൽ കണ്ട നമ്മൾ ആദ്യം കണ്ട ആ വാണിംഗ് ബോർഡ് പറയുന്ന ഏറ്റവും അപകടം നിറഞ്ഞ ഏരിയ ആണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ സ്ഥലം. അതായത് ഇത് അവിടുന്ന് തുടങ്ങി കുറച്ചൊരു 10-25 മീറ്റർ എൻ്റെ പിന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ആഴം എത്രയെന്ന് ഇവിടുത്തെ നാട്ടുകാരായ ജനങ്ങൾക്ക് പോലും അറിയില്ല. കാരണം ഏത് വറവിനും നമ്മൾ വന്ന് അതിനകത്ത് എത്ര വലിയ ചൂടുകാലത്ത് വന്ന് ഇതിനകത്ത് പെട്ടുപോയാലും ആ കുഴി എന്നും നിറഞ്ഞു തന്നെ ഇരിക്കും. അപ്പം ഇവിടെ വരുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു വാണിംഗ് ആണ്, ഒരു അഡ്വൈസാണ്, ഒരു കാരണവശാലും ഈ അരുവിയിലെ വെള്ളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കരുത്. നമുക്ക് എത്ര നീന്തൽ അറിയാവുന്നവരായാലും ഇതിൽ പെട്ടുപോകും. ഇതിനകത്ത് രക്ഷപ്പെട്ട് വരിക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവിടെ ഏതാണ്ട് 91 ജീവനുകൾ ഈ കാണുന്ന അരുവിയിൽ ഈ സ്ഥലത്ത് പൊലിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റെസ്പോൺസിബിളായിട്ട് നമ്മൾ വരിക, നമ്മളിതെല്ലാം കാണുക, ആസ്വദിക്കുക, അതുപോലെ മടങ്ങിപ്പോവുക. ഇപ്പം ഈ മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് വെള്ളച്ചാട്ടത്തിന് കുറച്ച് പവർ കുറവാണ്. പക്ഷേ മഴക്കാലം ആകുമ്പോഴത്തേന് ഇതെല്ലാം കവിഞ്ഞ് വെള്ളം കുത്തി ഒഴുകുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഈ വറവ് കാലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പാറയുടെ ഒക്കെ സൗന്ദര്യം, ഈ വെള്ളം വീണ് അല്ലെങ്കിൽ പാറ കിടന്ന് കറങ്ങി രൂപപ്പെട്ട ഈ കുഴികളിലൊക്കെ സൗന്ദര്യം നമുക്കിപ്പോൾ ആസ്വദിക്കാൻ പറ്റും. എന്തായാലും മറ്റു കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടുത്തെ പാറകളും പിന്നെ നമുക്ക് കയറി നിന്ന് കാണാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വകയായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ കയറി നിന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. എൻ്റെ അക്കരെ കാണുന്ന കരയാണ് അത്തിക്കയം ഏരിയ, കുടമുരുട്ടി ഏരിയ ആണ്. നമ്മൾ തിരിച്ചു പോകുന്നത് ആ വഴിയാണ്. സോ അതുവരേക്കും നിങ്ങൾ ബാക്കി കാഴ്ചകൾ കാണുക. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും സേഫായിട്ട് നിന്ന് ഈ അരുവിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഒരു വ്യൂവിങ് ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോകാം, സുരക്ഷിതമായിട്ട് നിന്ന് അരുവിയുടെ കാഴ്ചകൾ കാണാം. അപ്പം ഞങ്ങളിവിടെ ഉള്ള ഈ ഒരു പണിത് വെച്ചിരുന്ന ബ്രിഡ്ജിൽ കൂടെ നമ്മൾ നേരെ താപ്പോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ എന്തായാലും ഈ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടി നല്ല മനോഹരമായിട്ട് ഈ ബ്രിഡ്ജ് പണിത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് താഴെ ഇറങ്ങാനും വളരെ സിമ്പിളായിട്ട് താഴെ വരാനും ഈ അരുവിയുടെ വെള്ളച്ചാട്ടം താഴെ നിന്ന് സേഫായിട്ട് ആസ്വദിക്കാനും പറ്റിയ ഒരു സജ്ജീകരണമാണിത്. ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോട്ടെ, അരുവിയുടെ കാഴ്ചകൾ താഴെ നിന്ന് കാണാം.
എൻ്റെ പിന്നിൽ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് സ്റ്റേഷൻ്റെ പവർ സ്റ്റേഷനാണ് പിന്നിൽ കാണുന്നത്. ഇവിടെയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രൊഡക്ഷൻ നടക്കുന്നില്ല, ഇപ്പോൾ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ സ്റ്റേഷൻ്റെ ഒരു ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ്. നമ്മൾ എന്തായാലും ഇനി ഡാമിലോട്ട് പോകും. ഡാമിൻ്റെ മുകളിൽ നിന്നും ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. സോ നമ്മൾ പുറത്തു നിന്ന് അതെല്ലാം കാണും. എന്നിട്ട് നമ്മൾ തിരിച്ച് കുടമുരുട്ടി വഴി ഇതിൻ്റെ അക്കരെ കര വഴി നമ്മൾ റാന്നിക്ക് തിരിച്ച് പോകുന്നതായിരിക്കും. എൻ്റെ പിന്നിൽ ഒരു മരം, പണ്ടെപ്പോഴോ വീണ മരമാണെന്ന് തോന്നുന്നു. കടപുഴകി വീണതായിരിക്കാം, അതോ ഇനി കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനെ കാണുമ്പോൾ ഒന്ന് അടിഞ്ഞതാണോ ഒന്നും അറിയില്ല. പക്ഷെ ഒരു കൂറ്റൻ മരം പിഴുത് അല്ലെങ്കിൽ വീണ് ഇവിടെ കിടപ്പുണ്ട്. അത് ഈ പമ്പ് ഹൗസിനെ തട്ടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തു നിന്ന് മടങ്ങിയാണ്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ചെക്ക് ഡാമിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ചെക്ക് ഡാം കാണണം. അത് ക്രോസ് ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടെ ക്രോസ് ചെയ്ത് കുടമുരുട്ടി ഏരിയയിൽ പോകാനായിട്ട്, അതിലെ അങ്ങ് റാന്നിക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പം എന്തായാലും ഡാം കാണാം, ഡാമിൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്ക് ഡാം. ഈ ചെക്ക് ഡാമിൻ്റെ മണ്ടയ്ക്കൂടെ നമുക്ക് ക്രോസ് ചെയ്ത് കരയ്ക്ക് പോകാം. ഇതൊരു കുഞ്ഞൊരു ഡാമാണ്. അതുപോലെ ഇതിന് ചെറിയ കുഞ്ഞു ഷട്ടറുകളും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ വെള്ളം ഇപ്പം സ്വല്പം കുറവാണ്. ഇതാണ് ഡാമിൻ്റെ ഏരിയ.
അപ്പോൾ ഞാനിപ്പം നമ്മുടെ ഈ ഡാമിൻ്റെ ഭാഗത്ത് നിന്ന് പവർ ഹൗസിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും നമ്മുടെ ഡാം അവിടുന്ന് ഷട്ടറുണ്ട്. പിന്നെ അപ്പം കുറച്ച് വെള്ളം അവർ തുറന്നിട്ടേക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ പണി ഇവിടെ നടക്കുന്നില്ല. പവർ ഹൗസിൽ വർക്കിംഗ് അല്ല. അത് കാരണമായിരിക്കണം ഈ വെള്ളം മൂവ് ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. ഇവിടുന്ന് ആയിരിക്കണം, ഈ കനാലിൽ കൂടെ ആയിരിക്കണം ഈ പവർ ഹൗസിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അവർ എടുക്കുന്നത്. സോ ഇതെന്തായാലും കുറച്ച് മുന്നോട്ട് നടക്കണം പവർ ഹൗസ് എത്താനായിട്ട്. എന്തായാലും ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ വെച്ചുച്ചിറ ഭാഗത്തല്ല, അത്തിക്കയം കൊടമുരട്ടി ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഇവിടെ നേരെ അത്തിക്കയം ചെല്ലുക, അവിടുന്ന് റാന്നി പോവുക. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ റൂട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. സോ എന്തായാലും ഇവിടെ വരുന്നവർ ഈ പെരുന്തേനരുവി അല്ലെങ്കിൽ ഈ ഡാം ഇതൊക്കെ കാണാൻ വരുന്നവർ നിങ്ങൾക്ക് വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ മോർണിംഗ് ടൈം 9 o'clock മുമ്പായിട്ട് എത്തണം. അതും അല്ലെങ്കിൽ ഈവനിങ്ങിലൊരു 4-4:30 കഴിഞ്ഞ് എത്തുക. കാരണം ആ സമയത്തേക്ക് സൂര്യൻ്റെ ആ ഒരു ചൂട് കാഠിന്യം കുറയും. അതുപോലെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിരിക്കും. നമുക്ക് സൂര്യനൊന്ന് അസ്തമിക്കാനായിട്ട് പോകുന്നു. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഫീലിൽ നമുക്ക് ലൈറ്റ് ഒക്കെ നല്ല രസമായിരിക്കും. ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കേണ്ടവർക്കൊക്കെ ആ സമയം ഈവനിങ് ആയിരിക്കും ബെറ്റർ ടൈം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ഈവനിങ് ആയിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. സോ ഇതെന്തായാലും വരണം, വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം നമ്മുടെ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിൽ ഇങ്ങനെയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ളത് ഇത് അത്ര അധികം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല. ഇതിനടുത്തുള്ളവർക്കൊക്കെ ചുറ്റുപാടുള്ളവർക്കൊക്കെ അറിയാവുന്നല്ലാതെ അധികമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് അല്ലെങ്കിൽ കണ്ടിട്ടില്ല. അത് കാരണമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും പവർ സ്റ്റേഷൻ്റെ അങ്ങോട്ടൊന്ന് പോകണം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പെരുന്തേനരുവിയിലെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ മുമ്പിലായിട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ മെയിൻ ഗേറ്റ്. ഇവിടെ നമുക്ക് പബ്ലിക്കിന് ഇവിടെ ഇപ്പം ആക്സസ് ഇല്ല. ഇവിടെ നമുക്ക് ജസ്റ്റ് വരാം, ഇവിടെ കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ട ആ ഡാമിൽ നിന്ന് നമ്മൾ കണ്ട കനാലിൽ കൂടെ വെള്ളം കൊണ്ടുവന്ന് ഈ മുന്നിൽ കാണുന്ന ഈ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി, ഈ ഒരു ടാങ്കിലാണ് അവർ സ്റ്റോർ ചെയ്യുന്നത്. അവിടുന്ന് ഫെൻസ് സ്റ്റോക്ക് വഴി ഈ താഴെ കാണുന്ന ജനറേറ്റർ ഏരിയയിലോട്ട് വെള്ളം എത്തിക്കും. അവിടെയാണ് വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്നുള്ള വൈദ്യുതി ഇതിന് സമീപ പ്രദേശങ്ങളിലേക്ക് ഇവർ കൊടുക്കുമെന്നാണ് ഇവിടുന്ന് ഇപ്പം അറിയാൻ കഴിഞ്ഞത്. സോ പബ്ലിക്കിന് എന്തായാലും ഇവിടെ ആക്സസ് ഇല്ല. അതുപോലെ ഇവിടെ ഇപ്പം പ്രൊഡക്ഷൻ നടക്കുന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വരാം, ഇങ്ങനൊരു സംഭവം ഉള്ളത് കണ്ടുപോകാം എന്ന് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മളിപ്പം പെരുന്തേനരുവിയിൽ നിന്ന് ഇക്കരെ കരക്ക് കയറ്റി കൊടമുരട്ടിയിൽ നിന്ന് അത്തിക്കയം ഏരിയയിലോട്ട് പോവുകയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. നല്ല രസമാണ് ഇവിടുന്ന് ഈ വനത്തിനടുത്തുള്ള ഈ റോഡിൽ കൂടെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പെരുന്തേനരുവിയിൽ നിന്ന് വിട്ട് അത്തിക്കയം എത്തിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുള്ളത് ഇവിടെ അത്തിക്കയം പാലത്തിലാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പെരുന്തേനരുവിയും നമ്മുടെ ഡാമും ഈ വീഡിയോയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവരും സ്റ്റേ സേഫ്, സ്റ്റേ പീസ്, സ്പ്രെഡ് ലവ്.